ഈ മഴക്കാലത്ത് പനിയിൽ നിന്നും ജലദോഷത്തിൽ നിന്നും രക്ഷപ്പെടാൻ പനിക്കൂർക്കയും കാന്താരിമുളകും ചേർത്ത രസമാണ് ഞാനിന്നിവിടെ ചെയ്യുന്നത്. ഞാൻ സാൻഡി ജോർജ്. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. രസം ഉണ്ടാക്കാനായിട്ട് ആദ്യം നമുക്ക് രസത്തിന് വേണ്ട ഐറ്റംസ് എല്ലാം റെഡിയാക്കി വയ്ക്കാം. ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി ചെറിയ ചൂടുവെള്ളത്തിലിട്ടിട്ട് കുതിരാൻ വയ്ക്കാം. പിന്നെ വേണ്ടത് കുറച്ച് കാന്താരി മുളക് വെയിറ്റ് ലോസിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ളതാണ് കാന്താരി മുളക്. പിന്നെ അതിൻ്റെ വിറ്റാമിൻ എ, സി എല്ലാം അടങ്ങിയതാണ്. പിന്നെ ഗാർലിക്ക്, കുരുമുളക്, ഉലുവ, കടുക്, ചെറിയ ജീരകം, കായം, പിന്നെ ഒരു 2 തക്കാളി ചെറുതായി അരിഞ്ഞത്, ആവശ്യത്തിന് വേപ്പില, കുറച്ച് പനിക്കൂർക്കയില, പിന്നെ ഇത് ചുക്കാണ്. ചുക്ക് ഞാൻ ആദ്യം തന്നെ വെള്ളത്തിലിട്ടതാണ്. അത് ചതച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് ആദ്യം തന്നെ വെള്ളത്തിലിട്ട് വെച്ചേക്കുന്നത്. ചുക്കില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇഞ്ചി ഉപയോഗിക്കാം. കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുഴുവൻ മുളക്, പിന്നെ കുറച്ച് മല്ലിയില. ഇത്രയും സാധനങ്ങളാണ് ഞാൻ ചേർക്കുന്നത്. ചുക്ക് ഒരു 3 ഇഞ്ച് നീളത്തിലെടുത്തിട്ട് അതൊരു അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് ഒന്ന് ചതച്ചെടുക്കുക. ചുക്കില്ലെങ്കിൽ സെയിം അളവിൽ ഇഞ്ചി ഉപയോഗിക്കാം. കാന്താരി മുളക് ഒരു 8 എണ്ണം, വെളുത്തുള്ളി ഏകദേശം ഒരു 12 അല്ലി, കുരുമുളക് ഒരു 2 ടേബിൾ സ്പൂൺ എന്നിവ ചതച്ച് മാറ്റി വയ്ക്കുക. ഒരു പാൻ അടുപ്പത്ത് വെച്ച് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1 ടീസ്പൂൺ കടുകും 1 ടീസ്പൂൺ ഉലുവയും ചേർത്ത് പൊട്ടിക്കുക. ചതച്ച് വെച്ചിരിക്കുന്ന കാന്താരി മുളക്, വെളുത്തുള്ളി, കുരുമുളക് ചേർത്ത് ഒരു 1.5 മിനിറ്റ് വഴറ്റുക. വെളുത്തുള്ളി ഒരു ലൈറ്റ് ഗോൾഡൻ കളറാകുന്നത് വരെ വഴറ്റിയാൽ മതി. ഇനി ഒരു 3 മുഴുവനായിട്ടുള്ള മുളക്, മഞ്ഞൾപ്പൊടി ഒരു 1/2 ടീസ്പൂൺ, മുളക് പൊടി ഒരു 1/2 ടീസ്പൂൺ, ജീരകം 1 ടീസ്പൂൺ എന്നിവ ചേർത്ത് കൊടുക്കുക. ചതച്ച് വെച്ചിരിക്കുന്ന ചുക്കും കൂടെ ചേർത്ത് ഒരു 10 സെക്കൻഡ് വഴറ്റുക. അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കൈകൊണ്ടൊന്ന് ഉടച്ച് കറിയുടെ കൂടെ ചേർത്ത് കൊടുക്കുക. കറി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് തക്കാളി ഒന്ന് വേകുന്നതിന് വേണ്ടി അടച്ചു വെച്ച് ഒരു 2 മിനിറ്റ് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കാൻ മറക്കരുത്. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ കാണിച്ചതുപോലെ ഒരു വലിയ തണ്ട് പനിക്കൂർക്കയില ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. പനിക്കൂർക്കയുടെ തണ്ട് ഉൾപ്പെടെ അരിഞ്ഞ് ചേർക്കാം കേട്ടോ. ഒരു 3 സ്ട്രിങ് വേപ്പിലയും കൂടെ ചേർത്ത് ഒരു 10 സെക്കൻഡ് വഴറ്റുക. വീട്ടിൽ തുളസിയില ഉണ്ടെങ്കിൽ ഈ സമയത്ത് 1 പിടി തുളസിയില കഴുകി വൃത്തിയാക്കി ചെറുതായി അരിഞ്ഞ് ഇതിൻ്റെ കൂടെ ചേർക്കാവുന്നതാണ്. നമ്മൾ ചെറു ചൂടുവെള്ളത്തിൽ ഇട്ട് വച്ചിരിക്കുന്ന പുളി ഒന്ന് കൈകൊണ്ട് ഞെരടി പിഴിഞ്ഞ് അത് ഒരു അരിപ്പയിൽ അരിച്ച് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. രസം തിളപ്പിക്കാൻ വേണ്ടി ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുക്കാം. 2.5 കപ്പ് വെള്ളവും കൂടി ചേർത്ത് രസം നന്നായി തിളപ്പിക്കുക. ഇളക്കി യോജിപ്പിച്ച് മൂടി വെച്ച് തിളയ്ക്കാൻ അനുവദിക്കുക. ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ കറി നന്നായിട്ട് വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. ഉപ്പ് ആവശ്യത്തിനുള്ളതും പിന്നെ 1 പിടി മല്ലിയിലയും ചേർത്ത് കൊടുക്കുക. മല്ലിയില ചേർക്കുന്നത് കറിയുടെ ഫ്ലേവർ കൂട്ടാൻ നന്നായി സഹായിക്കും.
ഈ സമയത്ത് 1 ടീസ്പൂൺ കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കണം. എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച് ചൂടോടുകൂടി ഉപയോഗിക്കാം. രസം നമുക്ക് സെർവ് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് മാറ്റാം. ഈ മഴക്കാലത്ത് ആഴ്ചയിൽ 1 ദിവസമെങ്കിലും പനിക്കൂർക്കയും തുളസിയിലയും ചേർത്ത രസം ഉണ്ടാക്കി ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. താങ്ക്